ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ വൈകശിത വ്ളോഗ്. കുറേ നാളായി നമ്മളെ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീഡിയോ ഇടുന്നത് നമ്മുടെ മാസ്കിക്കുട്ടിയുടെയും ടസക്കുട്ടിയുടെയാണ്. ഇത്രയും വിശന്നിട്ടത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹായ് ഹായ് ഹായ്. അപ്പോൾ ഇപ്പോൾ നല്ലോണം വിശപ്പാണ്. ഞാൻ വീഡിയോസിലൊന്നും ഇതുവരെ പറയാത്ത കാര്യമാണ് പറയുന്നത്. ഒരു ഡോഗ്സ് വീഡിയോ ആണ്. അപ്പം ഞാൻ ടസീനെ കാണിച്ചു തരാം. ഈ വിശന്നിരിക്കാൻ കാരണം വേറൊന്നുമല്ല ഗായ്സ്. ഗുഡ് മോർണിംഗ്. വേറൊന്നുമല്ല ഗായ്സ്, ഇത് രണ്ടുപേരും പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ശബ്ദം കേട്ടില്ലേ, അത് ടസയുടെ കുഞ്ഞാളിപ്പോൾ കരഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് പാൽ കൊടുക്കുമ്പോഴത്തേക്കും ഇവർക്ക് ഭയങ്കര വിശപ്പാണ്. മാസ്കിക്കും ഉണ്ട് ടസക്കും ഉണ്ട്. ഇവർക്ക് പതിവായി എന്തോ ഒരു പുതിയ വിശപ്പ്. അപ്പോൾ ഞാൻ പൊമ്മുണ്ടാക്കുന്ന എറിയുന്നു. ഓക്കെ. അപ്പോൾ ടെസ്സയാണ് ആദ്യം പ്രസവിച്ചത്. ടെസ്സ പ്രസവിച്ചത് ഒക്ടോബർ 10-നാണ്. നവംബർ 1 ഗസ്. ഹാപ്പി കേരള പിറവിദിനം. ടെസ്സ ഒക്ടോബർ 10-നാണ് ജനിച്ചത്. ടെസ്സയുടെ കുട്ടികൾ ഒക്ടോബർ 10-നാണ് എല്ലാവരും ജനിച്ചത്. രാവിലെ ഒരു 8:40 ആ ഒരു ടൈം. കാരണം ഞാൻ 8:25 ആകുമ്പോഴത്തേക്കുമാണ് പോവാറ്. എന്നിട്ടുണ്ടല്ലോ, അന്ന് പാലിൻ്റെ പാത്രം എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് അച്ഛൻ ആദ്യം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കത് പ്രസവിച്ചു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 8:35 അങ്ങനെ 8:20 അങ്ങനെ എന്നിട്ട് ഓരോരോ മണിക്കൂർ ഇടവിട്ട് ആണ് ആയത്. ഞാൻ അവരെ കുഞ്ഞിനെ കളി കണ്ടിട്ടാണ്. ഇപ്പം അവരെ കണ്ണ് തുറന്നു. 14 ദിവസമാണ് കണ്ണുറക്കാൻ. കണ്ണ് തുറന്നു, നടക്കാൻ തുടങ്ങി. അങ്ങനെ നല്ല തുള്ളിയല്ല, കാലൊക്കെ വച്ചിട്ട് നമുക്ക് നേരെ അവരെ കണ്ടാലോ. മാസ്കി 11-12 അവളെ കുഞ്ഞ്. അപ്പം എത്ര കുഞ്ഞുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ടെസക്ക് 6 കുഞ്ഞുങ്ങളുണ്ടായിന്. 6 കുഞ്ഞുങ്ങളിൽ 2 കുഞ്ഞുങ്ങൾ മരിച്ചുപോയി. അത് 6 കുഞ്ഞുങ്ങളിൽ 5 ആണും 1 പെണ്ണും ഉണ്ടായിട്ടുള്ളൂ. ആ പെണ്ണാണ് ആദ്യം മരിച്ചു പോയത്. അത് അമ്മച്ചി പാൽ കൊടുക്കുമ്പോൾ അമ്മച്ചിയുടെ അടിയിൽ കയറിയിട്ടാകുമ്പോൾ അമ്മച്ചി ഇരുന്നിട്ടാകുമ്പോൾ അത് കണ്ണ് തുറക്കുന്നതിന് മുന്നെയാണ്. പിന്നെ കണ്ണ് തുറക്കുന്നതിന് വേറെ ഒരാണ് മരിച്ചുപോയി. എങ്ങനെ വെച്ചാൽ അത് തിന്നൊന്നുമില്ല, വയറ്റിനെന്തോ പ്രശ്നമുണ്ട്. അതാണ് ഇങ്ങനെ തിന്നാത്തത്. തിന്നുന്നില്ല, തിന്നും പക്ഷെ വയറിങ്ങനെ എല്ലാം കൊട്ടാണ്. അതെ. ഇപ്പം ടെസക്ക് 4 എണ്ണം ഉണ്ട് ഗൈസ്. ഇപ്പം ഞാനിനി മാസ്കിയത് പറയട്ടെ. ടസയുടെ കുട്ടികളുടെ കളർ ഞാൻ കാണിച്ചു തരാം. മാസ്കിയുടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. സത്യം പറഞ്ഞാൽ മാസ്ക് തന്നെ എല്ലാ കുട്ടികൾക്കും ഉണ്ട്. ആകെ 2-3 എണ്ണത്തിനേ ഇല്ലാണ്ടുള്ളൂ. അപ്പോൾ മാസ്കിൻ്റെ കുട്ടികൾ എത്ര ഞാൻ പറയട്ടെ. 9 കുട്ടികളാണ് മാസ്കിയുടെ കുട്ടികളെന്ന് പറയുന്നത്. അതായത് 9 കുട്ടികളാണ് മാസ്കിക്കുള്ളത്. അല്ലേ മാസ്കി? അതെ, 9 എണ്ണം. ഇന്നലെ രാത്രി മാസ്കിനെ കാണാണ്ടായി. എത്ര വിളിച്ചിട്ടും എവിടെയുമില്ല മാസ്കി. ഇവിടെ ഒന്നും കാണുന്നില്ല. എന്നിട്ടൊന്നും വിളിക്കാണ്ട് ഞങ്ങളവിടെ ഇരുന്നപ്പോഴത്തേക്കുണ്ട് അത് മതിൽ കയറി വരുന്നു. ഞങ്ങൾ ചോദിച്ചു എവിടെ പോയടാ. അതിനൊരു അമ്മൻ്റെ പ്രാണിയില്ലേ, അറിയില്ലല്ലോ. നമുക്ക് ആദ്യം തന്നെ ടസയുടെ കുട്ടികളെ കാണാം. ഇതാണ് നമ്മളുടെ ടസയുടെ കുട്ടികളെന്ന് പറയുന്നത്. എല്ലാം ബ്ലാക്കാണ് ഗൈസ്. വൈറ്റുള്ള ടസയുടെ കുട്ടികൾ ബ്ലാക്കായിട്ട് ഞാൻ അതിശയപ്പെട്ടു ഗൈസ്.
ഇവിടെ അതിന് എന്തോ വായിച്ചിട്ടുണ്ട്, അതാണ് അതിപ്പോൾ കരയുന്നത് കേട്ടോ. മാസ്കി ഒന്ന് അതിനെ നോക്കുക കേട്ടോ. മാസ്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നോക്കുക. പക്ഷെ ഇതാ അവിടെ കണ്ടില്ലേ അമ്മച്ചി ഇരിക്കണോ. പണ്ട് തന്നെ ഇപ്പം തന്നെയാണ് കുറച്ച് ഇവർ ജനിച്ചപ്പാട് ടെസ്സ ഇതിൻ്റെ അപ്പുറം കിടക്കലില്ല. ഈ മാസ്കി എന്ന് പറഞ്ഞാൽ അതിനപ്പുറം പോവാ ഇപ്പുറം പോവാ അങ്ങനെയുള്ള ഒരാളാണ്. ഇപ്പുറം കിടന്നു നടക്കാൻ തുടങ്ങി കൈ. ഇതിലേറ്റവും ഉഷാരെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ഉഷാറുള്ളത് ഇവനാണ്. ഇവർക്ക് എങ്ങനെ എന്തെല്ലോ സാധനം ഉണ്ടാവും. പക്ഷെ മാസ്കിയുടെ കുട്ടികൾക്ക് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആയോന്ന് എനിക്ക് അറിഞ്ഞുള്ളത്. ഇതാണ് ഇവർ പിന്നെ ഈ ഒരു 3 ഫുൾ ബ്ലാക്ക് ആണ്. ഒന്ന് മാത്രം ബ്ലാക്കും പിന്നെ കുറച്ച് ഗ്രേ അങ്ങനെയൊക്കെ വന്നിട്ടാണ്. നമുക്കിനി മാസ്കിനെ കാണാം. ഇതാണ് നമ്മുടെ മാസ്കിയുടെ 9 കുഞ്ഞുങ്ങൾ. വെറൈറ്റി ആണ് കേട്ടോ. ഇപ്പോൾ ഇവർക്ക് എല്ലാം ഒരു വൈറ്റ് ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് മാസ്കിയുടെ കുട്ടികളാണ് കേട്ടോ. ഇതെല്ലാത്തിനും പെണീപ്പിക്കും. കണ്ടല്ലേ, മാസ്കിൻ്റെ കുട്ടികളുള്ള ആളാണ് ആദ്യം കണ്ണു തുറന്ന ആളെന്ന് പറയുന്നത്. ആ പെണ്ണിനെ എന്ത് നീ ആക്കുന്നടാ. ഇതിൽ ഉള്ളത് 3 പെണ്ണും ബാക്കി 6 ആണുമാണ്. കൂടുതലും ഇപ്രാവശ്യം 6 തന്നെയാണ് കിട്ടിയത്. അമ്മച്ചേനെ കിട്ടിയിട്ടാകുമ്പോൾ പാല് കുടിക്കാൻ പോവാടോ. എൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യ്. ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഒരു ബോധം വേണം. ഇപ്പം നമ്മുടെ സൂര്യൻ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ. ഇപ്പോൾ അല്ല സൂര്യോദയ ഔസല്യ സുപ്രജ കറിഞ്ഞൂടെ പാട്ട് ബാ എനിക്ക് ടെസ്സയിലെ കുട്ടികൾ പറഞ്ഞാൽ ഇന്നെന്തോ ഞാൻ കളിക്കുന്നത് കണ്ടു. അല്ലെങ്കിൽ പാലുകൂടി ഉറക്കം ഇതേ ഇല്ലു. ഈ മാസ്കീരെ കുട്ടികൾ മാസ്കീരെ കുട്ടികളാണ് എനിക്ക് ഒരു ചൂട് സാധനം എൻ്റെ കാക്ക് നട്ടടി വെച്ചിട്ടുണ്ടല്ല. ഞാൻ പേടിച്ചോയല്ലോ. ഞാൻ ആയിരിക്കുന്നു പാവി ഇരിക്കുന്നുണ്ടെന്ന്. ഒന്ന് മാറ്റിയപ്പോഴത്തേക്കും മൂത്രയിച്ചു തന്നു. കുഞ്ഞണ മൂത്രം, അതായത് മനുഷ്യ മൂത്രം കിട്ടിയാൽ നല്ലതെന്ന് അറിയാലുണ്ട്. നായുടെ മൂത്രം കിട്ടിയാൽ നല്ലതാണോ ഗൈസ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം ഈ സ്ഥലത്താണ് ഇവർ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇപ്പം നേരിയത് ഇവിടെ ആക്കിയതാണ്. അല്ല ഗൈസ്, ഞാൻ ഒന്നുകൂടി കറക്റ്റായിട്ട് പറഞ്ഞു തരാവേ. അതെ ഇവിടെയാണ് മാസ്ക് കുഴിച്ച ഒരു കൂട് എന്ന് പറഞ്ഞത്. ഇവരെന്നെ നമുക്ക് വേറെ തന്നെ ഒരു കൂടുണ്ടെങ്കിലും ഇവരെന്തെങ്കിലും ആ ഒരു ടൈം ആകുമ്പോൾ ഒരു കൂടി ഇങ്ങനെ ആക്കും. അപ്പം നമുക്ക് മനസ്സിലാകും. ടെസ കുഴിച്ചത് ഈ കാണുന്നിടത്താണ്. എനിക്കിത് കഥേൻ്റെ ഇടയിൽ ലൂസി ഉണ്ടല്ലോ, ലൂസി അത് തന്നെയാണ് ചെയ്തത്. ലൂസി ആരാന്ന് നിങ്ങൾ ചോദിക്കും. മാസ്കിയുടെ അമ്മയാണ്. ലൂസിയാണ് ഫസ്റ്റ് നമ്മളെ വീട്ടിലുണ്ടായിരുന്നൊരു കുട്ടി എന്ന് പറയുന്നത്. ഒരു പെണ്ണാണ് കേട്ടോ, അത് പെണ്ണാണല്ലോ. ഓക്കെ, ദെൻ ഇത് ഇവിടെയാണ് മാസ്കി പ്രസവിച്ചത്. ശരിക്കും അവിടെ എടുത്തിട്ട് ഇവിടെയാണ് അവൻ പ്രസവിച്ചത്. മഴ വന്നിട്ടാകുമ്പോൾ ഇവിടെ വരെ ഷീട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് കുട്ടികളെ സേഫാക്കാൻ ഇവിടെ എടുത്തു. പിന്നെ എല്ലാവരും മൂത്രിക്കാൻ വേണ്ടി തുടങ്ങി ഗൈസ്. ഇങ്ങനെ വാല പൊന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇവർക്ക് എവിടെയോ ടോയ്ലറ്റിലോ പോകണം. അടിപൊളി. ഞാനിപ്പോൾ ഊഞ്ഞാലാടിക്കൊണ്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ ഊഞ്ഞാലുണ്ടായാണ് നല്ലൊരു സുഖമാണ് സത്യം പറഞ്ഞാൽ. നമുക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് കുട്ടികളെ നോക്കാം, അങ്ങനെയൊക്കെ. ഇവിടെയാണല്ലോ ഫസ്റ്റ് ആയത്. അപ്പോൾ ഞാൻ എന്താക്കി ഇപ്പുറം ഭാഗത്തോട്ട് ഇരുന്നിട്ട് കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ ആ പ്രസവിച്ച ദിവസത്തിൻ്റെ രാത്രി തന്നെയാണ് മഴ പെയ്തത്. ഇങ്ങനെ കുട്ടികളൊക്കെ ആ ടൈമിങ്ങിന് ഭയങ്കര ഇഷ്ടമാണ് എടുക്കാനൊക്കെ. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തിട്ട് ഉണ്ട്. അതല്ല ഇപ്പം വരെ വിറക്കാൻ തുടങ്ങി ഗൈസ്.
ഇതാണ് ആൾക്കാർ. ഇവൻ അവരുടെ കുട്ടികൾ ചെയ്ത കളി നോക്കട്ടല്ല. ഇപ്പം ഞാൻ ഇവരടുത്ത് പോയ ആരെങ്കിലും കഴിഞ്ഞാൽ ആദ്യം എനിക്ക് കിട്ടുട്ടോ. എന്ത് ഇവനുണ്ട് കാറ്റിൽ അവർ പോകുന്നതെല്ലാം മൂത്രം എല്ലാം ഇവനെടുക്കും. ഒരു ബ്ലാക്ക് ഉണ്ട്, പക്ഷെ ബ്ലാക്ക് അല്ല, അതിൻ്റെ കാക്കൊക്കെ ഒരു വൈറ്റ് കളർ ഉണ്ട്. ഇതാണ് ഒരു വൈറ്റ്, ഇത് വൈറ്റ്, പക്ഷെ എന്തോ ഒരു നാടിൻ്റെ വൈറ്റ് പോലെയാണ്. പിന്നെ മാസ്കിന് ഇത് രണ്ടും പെണ്ണാണ് കേട്ടോ. ഇത് രണ്ടും ഇതും കൂടി ഈ ബ്ലാക്കും ഈ രണ്ടും ഇതാണ് പെണ്ണ് കേട്ടോ. ഞാൻ ഇവർക്ക് ഏറ്റവും കൂടുതൽ പാടിക്കൊടുക്കുന്ന പാട്ടാണ് ജോണി ജോണി യെസ് പപ്പ. നീ ആടെ ഇരിക്കണ്ട, ഇപ്പം നിൻ്റെ അടുത്ത് പാൽ കുടിക്കാൻ വരും. എനക്ക് കളിക്കണം മാസ്കു. മാസ്ക് ഒന്ന് ഇങ്ങനെ ഇരിക്കണം മാസ്കു. ഗൈസ്, നമ്മൾ ഡോഗ്സിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഒരു ഷോർട്ടാക്കാൻ പറ്റില്ല, കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ട് കൂടുതലും കളിക്കും ഇവരോട്. കാരണം ഇവരോട് കളിക്കുമ്പോൾ വേറെങ്ങനൊരു നല്ല രസമുണ്ടാവും. ഇത് ഉറങ്ങിയ അല്ല പാൽ കുടിക്കാൻ. പാല് കുടി ഗൈസ്. കണ്ടോ? പറഞ്ഞൂടെ? കാരണം നാളായി നമ്മൾ വീഡിയോസൊന്നും അങ്ങനെ ഇടാത്തല്ലേ. അപ്പോൾ അതുണ്ടല്ലോ ഗൈസ്, സ്കൂള്, എക്സാം, അങ്ങനെ കലോത്സവം, സഹോദയ തേജസ്വിനി കലോത്സവം, ഇനി വേറെ BVൻ്റെ കലോത്സവം വരാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കലോത്സവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് BVൻ്റെ വരുന്നത് 23-ാം തീയതിയാണ്. അപ്പോൾ എനിക്ക് ഏതെല്ലാം ഉണ്ടോയെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. നമ്മുടെ ടീച്ചർ നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നു പറഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച. അപ്പോൾ നാളെ ഞായറാഴ്ച ആണല്ലോ, ഇന്ന് ശനിയാഴ്ചയാണ്, November 1, 2025. അപ്പോൾ നാളെ ഞായറാഴ്ചക്ക് അയച്ചതാണ്. അപ്പോൾ ഇന്നും നാളെയും കുറച്ച് ഇങ്ങനൊരു ഇതിൽ പോന്നു, അത്രേ ഉള്ളൂ. ഒരു ഇതിൽ പോയി. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് എത്തുന്ന കാണുന്നത്. ഇവരെ ഉണ്ടല്ലോ ഈ ഡ്രസ്സേടത് ഇവിടെ ഉണ്ടായ കുട്ടികളുണ്ടല്ലോ, അന്നൊരിക്കൽ നോക്കുമ്പോഴത്തേക്ക് ഇത് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നോക്കുമ്പോണ്ടത് ഇവിടെ എത്തിയിട്ട്. മാസ്റ്റപ്പത്തേക്ക് അടത്തേക്ക് തൂലിയ. അമ്മ, എനക്ക് നല്ല കാര്യം കിട്ടി. എനിക്ക് മൂത്രിച്ചു തന്നു. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈകിട്ട് ടെസക്കുട്ടി വരെ ഇവിടെ എത്തി. ടെസക്കുട്ടി, ഹൗ വാസ് യുവർ ഡേ? ഹൗ വാസ് യുവർ ഡേ? അപ്പം ഗൈസ്, ഇന്നത്തെ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുന്നു. പറഞ്ഞുതരാമല്ലേ പറയുന്നത്. അപ്പം ഇന്ന് ഞാൻ ശരിക്കും വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. സബ്സ്ക്രൈബ് ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ സബ്സ്ക്രൈബ് ആവൂലേ? ചെയ്യണം. അപ്പം പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.